ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കെ സുധാകരൻ കെപിസിസി അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്ന് കോൺഗ്രസ്സിലെ ഒരു വിഭാഗം തുടർച്ചയെ ആവശ്യപ്പെടുന്ന റിപ്പോർട്ട്. ലീഗുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം പാർട്ടിക്കകത്ത് തന്നെ സുധാകരനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുതിർന്നവരും യുവാക്കളും ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം സുധാകരനെ താഴെയിറക്കാൻ ശ്രമിക്കുന്നതിനുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചും ചിലർ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിമർശകർക്ക് സുധാകരന് പകരം ഒരു നേതാവിനെ ഇതുവരെ ഉയർത്തിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. 74-കാരനായ കണ്ണൂരിൽ നിന്നുള്ള MP 2021 ജൂണിലാണ് അധ്യക്ഷ പദവി ഏറ്റെടുത്തത്. അടുത്തിടെ തുടർച്ചയായി നടത്തിയ പ്രസ്താവനകൾ സുധാകരനെ വിവാദത്തിലാക്കിയിരുന്നു. പാർട്ടി പുനഃസംഘടന എന്ന വാഗ്ദാനവും സുധാകരന് പാലിക്കാനായിട്ടില്ല. ലോക്സഭാ ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും മുന്നോടിയായി പാർട്ടി തലപ്പത്ത് ശശി തരൂരിനെ പോലുള്ള നേതാക്കളെ കൊണ്ടുവരാൻ ചില മുതിർന്ന പാർട്ടി അംഗങ്ങൾ ആലോചിക്കുന്നതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 2026 നിയമസഭാ ഇലക്ഷനിൽ പാർട്ടിയെ നല്ല നില നിലനിർത്താൻ യുവമുഖം വേണമെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. അതേസമയം തനിക്കെതിരായ നീക്കത്തെക്കുറിച്ച് പാർട്ടി അധ്യക്ഷൻ അറിയാമെന്ന് സുധാകരനുമായി അടുപ്പമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ സുധാകരനെതിരെയുള്ള നീക്കത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കോൺഗ്രസ് പ്രവർത്തക സമിതി നേതാവ് AK ആന്റണിയും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് താൻ പൂർണ്ണമായും എതിരാണെന്ന് AK ആന്റണി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചതായിട്ടാണ് സൂചന. ലോക്സഭാ ഇലക്ഷന് മുൻപ് കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ചില യുവ നേതാക്കളും ചില MPമാരും കൊണ്ടുപിടിച്ച് ശ്രമിക്കുമ്പോഴാണ് കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് മാറ്റുന്നതിന് താൻ എതിരാണെന്ന് AK ആന്റണി കേരളത്തിന് ചുമതലയുള്ള AICC ജനറൽ സെക്രട്ടറി താരിഖ് അൻവറിനെയും AICC ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയും അറിയിച്ചത്. സുധാകരനെ മാറ്റിയാൽ ഈഴവ സമുദായം എതിരാകുന്ന ഭയം ഹൈക്കമാൻഡുണ്ട്. ഇതേ കാര്യം തന്നെയാണ് AK ആന്റണിയും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. സുധാകരൻ്റെ അനാരോഗ്യവും പാർട്ടി പുനഃസംഘടന നടക്കാത്തതും പുതിയ കമ്മിറ്റികളൊന്നും പ്രവർത്തിക്കാത്തതും സുധാകരനെതിരെയുള്ള വലിയ ആക്ഷേപമായി വിമതപക്ഷം ഉയർത്തുന്നുണ്ട്. എന്നാൽ തൽക്കാലത്തേക്ക് സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും. കെ സുധാകരൻ്റെ RSS അനുകൂല പ്രസ്താവനകൾ മുസ്ലിം ലീഗിൽ ഉയർത്തിയ കനത്ത പ്രതിഷേധവും VD സതീശൻ പക്ഷം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ടെങ്കിലും സുധാകരൻ തുടരട്ടെ എന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ എത്തിച്ചേർന്നത്. AICC ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന് കെ സുധാകരനോട് കടുത്ത എതിർപ്പുണ്ടെങ്കിലും ഈഴവ സമുദായം എതിരാകുമെന്ന ഭയം മൂലം അദ്ദേഹവും അനങ്ങാതെ നിൽക്കുകയാണ്. കോൺഗ്രസ് നിന്ന് ഈഴവ സമുദായം ഏതാണ്ട് പൂർണ്ണമായി അകന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിനും UDFനും ഏറ്റ പരാജയത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈഴവ സമുദായത്തിന് കോൺഗ്രസിനോടുള്ള താല്പര്യമില്ലായ്മയാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇനി സുധാകരനെ കൂടി മാറ്റി ഈഴവ സമുദായത്തെ കോൺഗ്രസ് തഴയുകയാണെന്ന പരാതിയിൽ ആക്കം കൂട്ടാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചെകുത്താനും കടലിനും ഇടയിലാണ് കോൺഗ്രസ് നേതൃത്വം. അനാരോഗ്യവും രാഷ്ട്രീയ കാരണങ്ങളും കൊണ്ട് സുധാകരനെ മാറ്റിയാലേ പറ്റൂ. പക്ഷേ സുധാകരനെ മാറ്റിയാൽ പകരം ആര് എന്ന ചോദ്യത്തിന് ഇതുവരെ കോൺഗ്രസിന് ഉത്തരമായിട്ടില്ല.